വെൽക്കം ടു ഈസി ടിപ്സ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു താളിപ്പിൻ്റെ റെസിപ്പിയായിട്ടാണ്. പപ്പടം കൊണ്ടാണ് ഈ താളിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇനി ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ കടുകാണ്. അതിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് 4 വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് ചേർക്കാനുള്ളത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി 1/2 ടീസ്പൂണും കൂടെ ചേർക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് കഞ്ഞിവെള്ളമാണ്. 1 കപ്പ് കഞ്ഞിവെള്ളം ഞാൻ ഇതിലേക്ക് സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പപ്പടമാണ്. ഒരു 4 പപ്പടം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങ് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കൂടുതൽ സമയം തിളപ്പിക്കാതെ നോക്കണം. നമ്മുടെ പപ്പടം നന്നായിട്ട് സോഫ്റ്റായിട്ട് കലങ്ങിപ്പോവും. ഇപ്പോൾ നമ്മുടെ പപ്പടം താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഈ പപ്പടം താളിപ്പ് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ഇതുവരെ ഇങ്ങനെയൊരു താളിപ്പ് ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്സ് എല്ലാം പറയാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് ഈസി ടിപ്സ് കിച്ചൺ.